വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽമലയിലൊരക്ഷര കൂടാരം, തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽമലയിലൊരക്ഷര കൂടാരം. വയൽനാടും വനനാടും മലനാടും പിന്നീട് വയനാട് എന്ന് അടയാളപ്പെടുത്തി. വെള്ളക്കാരനെയും സാക്ഷാൽ ടിപ്പു സുൽത്താനെയും കൊതിപ്പിച്ച മണ്ണിന് മക്കളുടെ മാനം കാത്ത വീരപഴശ്ശിയുടെ വാൾമുനയുടെ ശൗര്യമുണ്ട്. കാടിൻ്റെ അതിർത്തി താണ്ടിയെത്തുന്ന വന്യമൃഗങ്ങളോട് മല്ലിട്ട് മണ്ണിൽ പൊന്നു വിളയിച്ച മനുഷ്യരുടെ അസാധാരണമായ പോരാട്ട വീര്യത്തിൻ്റെ ചരിത്രമുണ്ട്. വെള്ളരിമലയിലെ അക്ഷര വെളിച്ചമായി വെള്ളാർമല ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. എടി, ഇന്ന് നിന്റെ നൗഫലിക്ക പെണ്ണ് കാണാൻ പോയെന്ന് കേട്ടല്ലോ, ശരിയാണോ? ആ, കോഴിക്കോട് അങ്ങാടിയിലെ മിഠായി തെരുവിലെങ്ങാണ്ടാ. വരാൻ വൈകുമായിരിക്കും. ആ, വരുമ്പോഴേ ചോദിച്ചിട്ട് വിശേഷങ്ങളൊക്കെ നാളെ പറയണം. ആ, പറയാടി, നീ പിടയ്ക്കാതെ. ഞാൻ ആലോചിക്കുക, നൗഫലിക്ക കല്യാണം കഴിച്ചാൽ പിന്നെ ആ ഇത്താത്ത സ്വന്തം വീടും നാടുമൊക്കെ വിട്ട് ഇവിടെയായിരിക്കും താമസമല്ലേ? അതെ, അതിനിപ്പോ എന്താ? കല്യാണം കഴിച്ചുവിട്ടാ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഈ പറയുന്ന നിന്നെ കല്യാണം കഴിച്ചുവിട്ടാ നീ പിന്നെ കെട്ടിയവന്റെ വീട്ടിൽ നിൽക്കണ്ടേ? പിന്നെ നിന്റെ നാടും വീടും ഒക്കെ അതാണ്, മനസ്സിലായോ? അത് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. ഈ വെള്ളാർമല സ്കൂളും ഈ മൈതാനവും ഈ മലയും മഴയും മഞ്ഞും എല്ലാം വിട്ട് എനിക്കെങ്ങും പോകാനാവില്ല. ഇതൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? ഓ പിന്നെ, എനിക്ക് നിന്റെ കഥയും സാഹിത്യം ഒന്നും കേട്ടിരിക്കാൻ സമയമില്ല. സന്ധ്യ ആവാറായ പെണ്ണെ, വേഗം വീട് പിടിക്കാൻ നോക്ക്. നാളെ കാണാം. ടാറ്റാ. നൗഫലിന് പെണ്ണിനെയും അവർക്ക് ചെറുക്കനെയും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി ഒരു പോക്കുവരവിൻ്റെ ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. അടുത്തയാഴ്ച ഇവിടെ നിശ്ചയം നടത്തിയാൽ എന്താ എന്നാണ് അവർ ചോദിക്കുന്നത്. അൽഹംദുലില്ലാ, രണ്ട് കൂട്ടർക്കും താല്പര്യമായ സ്ഥിതിക്ക് ഇനി വൈകിപ്പിക്കേണ്ടെന്നാ എൻ്റെ അഭിപ്രായം. യാ അല്ലാ. അല്ല, വാപ്പ ഒന്നും പറഞ്ഞില്ല. എല്ലാവർക്കും ബോധിച്ച സ്ഥിതിക്ക് കാര്യങ്ങൾ അതിൻ്റെ മട്ടത്തിന് നടക്കട്ടെ. ബാങ്ക് വിളിക്കാറായി. ഞാൻ പള്ളിയിലോട്ടൊന്ന് പോയിട്ട് വരാം. അൽഹംദുലില്ലാ. أشهد أن لا إله إلا الله
ഏലപ്പാത്തൂരി പെൺകെട്ടാലോചിച്ച അനേകമ്പർ വന്നാനേ അവൾക്ക് വളരെ പരിഷ്കാരനായൊരു മാപ്പിള ആകണമെന്നാണ്. പഠിപ്പും പണമില്ല എങ്കിലും പച്ച പരിഷ്കാരനാകാനേ ദുആകൾ. പഠിച്ചവനോട് എപ്പോഴും തേടിക്കൊണ്ടെങ്ങനെ കാലം കഴിച്ചാനേ. ചക്കുമ്മ പാടത്തിൽ കൊച്ചുണ്ണിക്കാക്കാനെ മൂത്ത മകനാണ് മാമുട്ടിയ. ചട്ടമ്പിയായിട്ടും ബൊമ്പായിൽ പോയി കറങ്ങി തിരിഞ്ഞാന്. ചായക്കടയിൽ പണി ചെയ്ത് നല്ലൊരു സാഹിബിനെ പോലെ മടങ്ങിയ. ചാലക്കൽ വന്ന് തൻ കൂട്ടരുമൊത്ത് നടപ്പായി വൈനീട്. കുഞ്ചപ്പൊടി മിശ മഞ്ചും പടി നൂറും കമ്പിത്തിരി പോലെ മധുരം. പുഞ്ചിരി തൂങ്ങുമ്പോൾ തഞ്ചത്തിനൊത്തോളം നീളുന്ന തുഞ്ചേലേ. എൻ്റെ പൊന്നു വല്ലുമ്മ, എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇനി ഞങ്ങളൊന്ന് ഒപ്പന കളിക്കട്ടെ. ആരംഭം തുളുമ്പും ചെങ്കാതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ. ആരംഭം തുളുമ്പും ചെങ്കാതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ ഇന്ന് ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ. പേരിമ്പക്കനിയാളോടുള്ളിൽ എനിക്ക് നിറഞ്ഞ് പ്രേമത്തിൻ മരുന്നൊരു തുള്ളി തരുവാൻ പറഞ്ഞ് സാരം വച്ചെഴുത്താനും കള്ളികളെല്ലാം അറിഞ്ഞ് താമരപ്പൂവൊരു വാക്കും വിള്ളിയതില്ല തിരിഞ്ഞ്. കണ്ണാടേ പല്ല് മുത്തു നിരത്തതിനൊത്തൊരു മിത്തൊരു പെണ്ണാടേ നിന്റെ തേനരം പവിഴച്ചിരിയൊന്ന് ഞാനൊരുത്തി ഉണച്ചിടുമെന്ന് മുട്ടേ മോഹബത്തിന്റെ സത്തേ പുന്നാരക്കുട്ടി തത്തേ. ക്ഷണമെനിക്ക് നല്ലൊരു മറുപടി തന്നിരു ദേവി മുല്ല മലർമണമുള്ളൊരു ദേവി. മാഞ്ഞാലം കൊഞ്ചി കൊഞ്ചി കണ്ണും വെട്ടിച്ചെന്നെ കണ്ടാൽ പാഞ്ഞൊളിത്തിടുന്നെന്തിനാണ് നിന്റെ മാരനായി എടുക്കുവാൻ എന്നെ പറ്റുന്നില്ലെങ്കിൽ പിന്നാരാണ് ഈ ഉലകത്തിൽ തേനേ. കാഞ്ഞിരക്കുരുവാക്കി എന്നെ നീ ഒട്ടും തള്ളണ്ട. കാണാൻ മൊഞ്ചുണ്ടൻ വെച്ച് നിന്നിടം വിട്ട് തുള്ളണ്ട. മാനിട തടയാളം മുന്നിടം വെട്ട് കൊള്ളണ്ട. മാണിക്ക കല്ലോടിക്കിൽ വന്ന് മുട്ട് തുള്ളണ്ട. അഞ്ചത്തി ആരബിംബമലർന്ന മുഖന്തിൽ സുന്ദര മഞ്ചത്തി നിന്റെ തേനഴും പവിഴച്ചിരിയെന്ന് ഞാനൊരുറ്റ് തുളച്ചിടുമെന്ന് മുത്തേ മോഹബത്തിന്റെ സത്തേ പുന്നാരക്കുട്ടി തത്തേ. ക്ഷണമെനിക്ക് നല്ലൊരു മറുപടി തന്നിരു ദേവി മുല്ല മലർമണമുള്ളൊരു പൂവി. നല്ലൊരു മറുപടി തന്നിരു ദേവി മുല്ല മലർമണമുള്ളൊരു പൂവി. ആരംഭം
തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ നിന്നിൽ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുഴിച്ചിടുവാനേ ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ നിന്നിൽ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലൂറും തേനൊന്ന് കുടിച്ചിടുവാനേ ജമാനം ജോത്തെ ഗിനാവത്തിരികാത്തെ ചെത്തില് ചൊങ്കില് പാത്തെ വന്നോരും വാങ്ങേ പോന്നോനും വാങ്ങേ വന്നോനും തീർന്നേ തിജി രണ്ടായോൻ കാണേ കഴിമാനം കണ്ടേ അണിപോടത് കൊണ്ടേ അറവാതിൽ പണിയാനൊരു അരവാതിൽ കണ്ടേ പറയാനതിലുണ്ടേ എരിവേറിയതുണ്ടേ കിബിറാണത് പലതാണത് കിസയായതിലുണ്ടേ തന്നെ കനവില് കാത്തു നിന്നേ അതിലലിഞ്ഞാറ്റി നിന്നേ കണ്ണിമണി നോക്കി നിന്നേ പതിവതിലേറിക്കൊണ്ടേ കുളിരതിലേറി നിന്നേ പല പല പാതയെന്നോളം പണി വലിയായി നിന്നേ അൽഹംദുലില്ലാ, അങ്ങനെ നിശ്ചയം കഴിഞ്ഞു. ഓഗസ്റ്റ് 17 ഡേറ്റ്. ഇനി ദിവസങ്ങൾ അങ്ങ് ഓടിയങ്ങ് പോകും. ഈ മഴയൊന്ന് കുറഞ്ഞാൽ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ അങ്ങ് തുടങ്ങാമായിരുന്നു. റബ്ബില്ലാലമീനായ തമ്പുരാനെ, ഇതെന്തൊരു മഴയാ! എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നഫീസു, നൗഫലേ, നിങ്ങൾ വേഗം ചോറുണ്ട് കിടന്നോ. കറണ്ട് ഒന്നും ഇനി വരുമെന്ന് തോന്നണില്ല. സുബ്ഹാനല്ലാഹി വബിഹംദിഹി വസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി വസ്തഗ്ഫിറുല്ലാഹ്. നൗഫലേ, വെല്ലുമാക്കി ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോടാ. ഒരു പേടി പോലെ നീ എപ്പോഴും ചൊല്ലാറുള്ള ആ മഴയുടെ കവിത ഒന്ന് ചൊല്ലിക്കേടാ. ആ ചൊല്ലി തരാൻ വെല്ലുമ്മ. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ. പുകയും ഗിരിശിഖരങ്ങളിലും താഴ്വരയുടയൂഷരഭൂവിലും ഉടയോനു തമുക്കുമടിച്ചു കുടിച്ചു തിമർക്കും മലവർഗക്കൂരകൾ താണ്ടി ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ. കാറ്റുണ്ടു കൊടുങ്കാറ്റിതിലൊരു പാട്ടുണ്ട്. നീർച്ചാറ്റൽ സൂചികൾ പോലെ ദേഹത്തു പതിക്കുന്നു. നീർച്ചാറ്റൽ സൂചികൾ പോലെ ദേഹത്തു പതിക്കുന്നു. കർണങ്ങൾ പെരുമ്പറ കേട്ടു, കണ്ണിൽ തീമിന്നി അമർന്നു. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ. പുതുമഴയുടെ ഒന്നാം തുള്ളി തൊടുമ്പോഴേ, പുതുമഴയുടെ ഒന്നാം തുള്ളി തൊടുമ്പോഴേ കണ്ണു തുറന്നൊരു മണ്ണേ നീ പ്രേമലാലസി. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ. പറമണ്ണൊരു പുതുപെണ്ണവളിൽ പെരുമഴയുടെ വിരൽ പടരുമ്പോൾ ഉയരുന്നു
ഉയരുന്നൊരു ശീൽക്കാരം വറമണ്ണൊരു പുതുപെണ്ണവളിൽ പെരുമഴയുടെ വിരൽ പടരുമ്പോൾ ഉയരുന്നൊരു ശീൽക്കാരം പുതുമണ്ണു നനഞ്ഞതു തിന്നാനൊരകത്തിരയുണരുന്നു ആകാശ പൊട്ടിച്ചോരലിൽ ആലിപ്പഴമുതിരുന്നു ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ ചേരിയിലിതുരാമഴ പേമഴ ചേമന്തിച്ചേലുകളുടെ മഴ മുത്തികളുടെ കശപിശയുടെ മഴ ആർത്താർത്തു വരുന്നുണ്ടൊരു മഴ കാലം തീർത്ത പെരുത്ത മഴ ആർത്താർത്തു വരുന്നുണ്ടൊരു മഴ കാലം തീർത്ത പെരുത്ത മഴ 2024 ജൂലൈ 29 മുണ്ടകയിലേക്കുള്ള അവസാനത്തെ KSRTC ബസ് കൽപ്പറ്റ സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് 9:45 ചൂരൽമല ശിവക്ഷേത്രത്തിനടുത്തുള്ള ക്ലിനിക്കിന് മുന്നിൽ പാർക്ക് ചെയ്ത് ക്ലിനിക്കിനടുത്തുള്ള മുറിയിൽ കണ്ടക്ടർ CK മുഹമ്മദ് കുഞ്ഞിയും ഡ്രൈവർ PV സജിത്തും ഉറങ്ങാൻ കിടന്നു. പുഞ്ചിരി മട്ടത്തുകാർക്ക് പക്ഷേ ഉറങ്ങാനാവുന്നില്ല. എന്തോ ഒരു അസ്വാഭാവികം, മഞ്ഞളരച്ച മണം പോലെ എന്തോ ഒന്ന്. നീതുവാണ്. ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഒന്ന് രക്ഷപ്പെടുത്ത്. ചൂരൽമലയിലെ സ്കൂളിൻ്റെ അവിടെ മലയൊക്കെ മറിഞ്ഞ് വീണ് പോകുന്നതാ. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പൊട്ടിയ ഞങ്ങളൊക്കെ അങ്ങ് പോകും. നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞ് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തും. ഇവിടെ നമ്മുടെ വീട് പോയി. നമുക്ക് രക്ഷിക്കാൻ പറ്റണില്ല. ചെടിയുടെ അടിയിലാണ്. രക്ഷിക്കാൻ പറ്റണില്ല. ആരെങ്കിലും ഒന്ന് ഓടി വരീ. ഇവിടെ ജീവനുണ്ടോ എന്ന് പോലും അറിയില്ല. ആരെങ്കിലും ഒന്ന് ഓടി വരീ. നൗഫലെ കൈവിടണ്ടടാ. നൗഫലെ കൈവിടണ്ടടാ. നൗഫലെ കൈവിടണ്ടടാ. നൗഫലെ നൗഫലെ നൗഫലെ
ഉരുൾ ഉഴുതുമറിച്ച ആ ഘോരരാത്രി ബാക്കി വച്ച മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചകൾ ഈ മണ്ണിൽ ഇനിയും ശേഷിക്കുന്നു. അമ്മോ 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 എൻ്റെ അമ്മോ അമ്മോ സാറേ, ഇതെൻ്റെ അമ്മൂൻ്റെ കൊലുസാ. അവളിവിടെ എവിടെയോ ഉണ്ട് സാറേ. ഒന്ന് തപ്പി നോക്ക് സാറുമാരെ. എൻ്റെ അമ്മു ഇവിടെ എവിടെയോ ഉണ്ട്. എൻ്റെ പൊന്ന് സാറുമാരെ, ഒന്ന് തപ്പി നോക്ക് സാറുമാരെ. എൻ്റെ അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്. അമ്മോ അമ്മോ എൻ്റെ അമ്മു ഒന്ന് തപ്പി നോക്ക് സാറുമാരെ. എൻ്റെ അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്. എൻ്റെ അമ്മോ നൗഫലെ, വാടാ പോകാം. രാത്രി കുറേ ആയി. എന്തെങ്കിലും കഴിക്കണ്ടേ? വാ വാ പോകാം. നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല. ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ വരുന്നില്ല. വന്നാലും എനിക്ക് ഉണ്ണാൻ പറ്റുമോ? എനിക്ക് ഉറങ്ങാൻ കഴിയുമോ? ഞാൻ വരുന്നില്ല. ഇവരെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങോട്ട് വരുന്നില്ല. നിധി പോലെ കാത്ത കളിപ്പാട്ടങ്ങളിൽ ചെളി പുരണ്ടിട്ടുണ്ട്. പാവക്കുട്ടികളിൽ രക്തം കട്ടുപിടിച്ചിട്ടുണ്ട്. പുസ്തക സഞ്ചികൾ പിഞ്ചി കീറിയിട്ടുണ്ട്. കുഞ്ഞുടുപ്പുകളിൽ പിന്നെയും പിന്നെയും നോവിന്റെ നനവ് പടരുന്നുണ്ട്. പള്ളിക്കുഴിയിലേക്കെടുത്ത തുണിക്കെട്ടിനുള്ളിൽ പ്രപഞ്ചം അപ്പാടെ അസ്തമിച്ചുറങ്ങുന്നുണ്ട്. ഉള്ളം പൊട്ടുന്നുണ്ട്. പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി. നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി.
അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടു പോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാൻ ഇങ്ങോട്ട് പോകണം. പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഉറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ വരും തലമുറയ്ക്കായി കാത്തുവയ്ക്കേണ്ട പ്രകൃതി വിഭവങ്ങൾ നമ്മളുടെ ആർത്തിക്കു വേണ്ടി കവർന്നെടുക്കുമ്പോൾ പേമാരിയായും ചുഴലിക്കാറ്റായും ഉരുൾപൊട്ടലായും ആഗോള താപനമായും ആയിരം ദുരന്തങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. പുത്തുമലയും കവളപ്പാറയും പെട്ടിമുടിയും ചൂരൽമലയുമെല്ലാം ചില ഓർമ്മപ്പെടുത്തലുകൾ മാത്രം.